എല്ലാവർക്കും നമസ്കാരം. എലമെന്റ്സ് ഹെൽത്ത് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ശരീര താപനിലയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ നോർമൽ ടെമ്പറേച്ചറിൽ നിന്നും മറ്റൊരു ഉയർച്ചയിലേക്കോ അല്ലെങ്കിൽ താഴ്ചയിലേക്കോ പോകുക എന്ന് പറയുമ്പോൾ, മെയിനായിട്ട് ഉയർച്ചയിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്, പനിക്കുന്നു എന്ന് പറയും അല്ലേ, പനി അല്ലെങ്കിൽ ഫീവർ എന്നുള്ള രീതിയിൽ പറയും. നമ്മളൊരു മനുഷ്യന് സ്വാഭാവികമായിട്ടുള്ള ഒരു ശാരീരിക താപനില എന്ന് പറയുന്നത് 37 ഡിഗ്രിയാണ് വരുന്നത്. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നൊരു ഉൽപ്പന്നം എന്ന് പറയുന്നത്, നമ്മൾക്ക് ഏത് തരത്തിലുള്ള താപനിലയിലും ഉണ്ടാകുന്ന വ്യതിയാനങ്ങളായാലും അതിനെ 37ലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, അതായത് പനിയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മികച്ചൊരു ഉൽപ്പന്നമായിട്ടുള്ള എലമെന്റ്സ് വെൽനസ് ബ്രാൻഡിൽ വരുന്ന ബിലോ 37 എന്ന് പറയുന്നൊരു ഉൽപ്പന്നത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമുക്കറിയാം, നമ്മളുടെ ശരീരത്തിൽ താപനില കൂടുക എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമുക്ക് പനി വരുക എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയുമായിരിക്കും, പനി എന്ന് പറയുന്നത് ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണമാണ്. ഏതെങ്കിലും ഒരു ബാക്ടീരിയയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അന്യവസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അവയെ പുറന്തള്ളുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ശ്വേതരക്താണുക്കൾ തന്നെ എടുക്കുന്ന ഒരു പ്രത്യേകതര പ്രതിരോധ മാർഗമാണ് ഈ പനി എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾക്ക് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ശരീരത്തിൽ പനി ഉണ്ടാകാറുണ്ട്. ഒന്ന് ഞാനിപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ബാക്ടീരിയകളോ വൈറസുകളോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്ക് പനി ഉണ്ടാകാം. നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടായി കഴിഞ്ഞാൽ പനി ഉണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് മുറിവിൻ്റെ ഭാഗമായിട്ട് പനി ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്, മലേറിയ, അതുപോലെ തന്നെ ഒരുപാട് കാരണങ്ങൾ. ഏത് രോഗം വരുമ്പോഴായാലും അതിൻ്റെയൊക്കെ പ്രാഥമിക ലക്ഷണം എന്ന് പറയുന്നത് പനിയായിട്ടാണ് സാധാരണ കാണാറുള്ളത്. പലപ്പോഴും പനി പോലുള്ള കാര്യങ്ങൾ നമുക്ക് വരുമ്പം തന്നെ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യാറ്, പാരസെറ്റമോൾ പോലുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ, അലോപ്പതി മരുന്നുകൾ നമ്മളെടുത്ത് കഴിക്കാറാണ്. പലപ്പോഴും പനി മാത്രമാണ് നമുക്കുള്ളതെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ പോലും നമ്മൾ തയ്യാറാകാറില്ല. ഡയറക്റ്റ് എന്ത് ചെയ്യാറാണ് പതിവ്, ഈ പറയുന്ന പാരസെറ്റമോൾ എടുത്ത് കഴിക്കാറാണ് പതിവ്. അത്തരത്തിലുള്ള പാരസെറ്റമോൾ പോലുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ നമ്മൾ പലപ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ കാലങ്ങൾക്ക് ശേഷം വലിയൊരു രോഗിയാക്കി തീർക്കാറുണ്ട് എന്നുള്ള കാര്യം പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. ലിവർ കംപ്ലയിൻസ് പോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, പലപ്പോഴും നമ്മൾ കഴിക്കുന്ന, ഇപ്പോൾ പനിയുടെ ഭാഗമായിട്ട് നമ്മൾ കഴിക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകൾ നമ്മൾ ആ ഒരു ടെമ്പറേച്ചറിന് മാത്രം കൺട്രോൾ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള അകത്ത് കടന്നിട്ടുള്ള രോഗത്തിലെ കാരണങ്ങളെ പലപ്പോഴും അത് എന്ത് ചെയ്യാറില്ല, നീക്കം ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. എന്താണ്, പനി വരുമ്പോൾ നമ്മൾ കഴിക്കും, പക്ഷെ എന്തുകൊണ്ട് പനി വന്നു എന്നുള്ള കാര്യം നമ്മളെ കൃത്യമായിട്ട് മനസ്സിലാകുന്നുമില്ല. മാത്രമല്ല, ഇംഗ്ലീഷ് മരുന്നുകൾ പോലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് ഭാഗമായിട്ട് അത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് നമ്മുടെ ഈ പറഞ്ഞ ബിലോ 37 എന്ന് പറയുന്ന ഉൽപ്പന്നത്തിൻ്റെ കണ്ടൻസിലൂടെ തന്നെ കടന്നു പോകാം. വളരെ പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വളരെയധികം നിലനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന എന്തുകൊണ്ടാണ് ഈ പനി വരുന്നത്, ആ കാരണത്തെ പൂർണ്ണമായി നീക്കം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഉൽപ്പന്നമാണ് ഈ പറയുന്ന എലമെന്റ്സ് വെൽനസ് ബ്രാൻഡ് വരുന്ന ബിലോ 37 എന്ന് പറയുന്നത്. അപ്പോൾ അതിനാണെങ്കിൽ പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത് നിലവേപ്പാണ്. നിലവേപ്പ് പ്രധാനമായിട്ടും കരളിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഈ നിലവേപ്പിൻ്റെ പ്രസൻസ് കൊണ്ട് സാധിക്കുന്നത്. അതായത് നമുക്കറിയാം, നമ്മൾ കഴിക്കുകയാണെങ്കിലും കുടിക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും അത് ആദ്യം തന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നത് നമ്മുടെ കരളാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകൾ, അലോപ്പതിക് മരുന്നുകൾ പല രാജ്യങ്ങളും ബാൻ ചെയ്തതാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. മാത്രമല്ല, പലപ്പോഴും ഡോക്ടറുടെ ഒരു പ്രിസ്ക്രിപ്ഷൻ കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ലിവർ കംപ്ലയിൻസ് സാധാരണ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മളുടെ ഒരു ഉൽപ്പന്നം അതിൽ ലിവറിനെ ഒന്നും കംപ്ലീറ്റ് ചെയ്യാതെ പൂർണ്ണമായും നാച്ചുറലായിട്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ബിലോ 37 എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിലവേപ്പിൻ്റെ പ്രസൻസ് കൊണ്ട് നമ്മുടെ കരളിനെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം ആൻറ്റിപൈററ്റിക് ആണ്, നമ്മുടെ ശരീര താപനില വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ വർദ്ധിക്കാനുണ്ടാകുന്ന കാരണത്തെ നിയന്ത്രിക്കുന്ന ഒരു കണ്ടന്റാണ് നിലവേപ്പ് എന്ന് പറയുന്നത്. അതോടൊപ്പം ആൻറ്റി ബാക്ടീരിയലാണ്, രോഗപ്രതിരോധ ശേഷി കൂടുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് നോക്കുവാണെങ്കിൽ കിരിയാത്താണ്. കിരിയാത്ത് എന്ന് വെച്ചാൽ നമ്മുടെ പ്രധാനമായിട്ട് നമ്മുടെ ശരീര താപനില അല്ലെങ്കിൽ പനിയെ നിയന്ത്രിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ, സാധാരണ പനിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഷുഗർ ലെവലിൽ വേരിയേഷൻ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് പ്രധാനമായിട്ട് കൂടുതലായിട്ടായിരിക്കും കാണാൻ സാധിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു കിരിയാത്തിൻ്റെ പ്രസൻസ് കൊണ്ട് അത്തരത്തിൽ ഇപ്പോൾ ഷുഗറിൻ്റെ അളവ് കൂടുന്നതിന് നല്ല രീതിയിൽ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് കിരിയാത്തിൻ്റെ പ്രസൻസ് കൊണ്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഉൽപ്പന്നം 5 രീതിയിലാണ് നമ്മുടെ ശരീരത്തെ പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ തെർമോ റെഗുലേറ്ററി സെൻറ്റർ, നമ്മുടെ ശരീര താപനിലയെ
അതിൻ്റെ വർധനവിനെയും കുറയുന്നതിനും പ്രധാനമായിട്ടും നിയന്ത്രിക്കുന്നത് ഈ ഒരു തെർമോ റെഗുലേറ്ററി സെൻറ്റർ എന്ന് പറയുന്ന ഈ ഒരു പോയിൻ്റാണ്, അല്ലെങ്കിൽ ആ ഒരു ഭാഗമാണ്. അതിന് കൃത്യമായിട്ട് അതിൻ്റെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ടും അതിൻ്റെ ആ ഒരു കൃത്യമായിട്ടുള്ള പ്രവർത്തനം കൊണ്ടുവരുന്നതിനും നല്ലൊരു ഉപകാരം നമ്മളൊരു ഉൽപ്പന്നം കൊണ്ട് സാധിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും 1% ആളുകൾക്കെങ്കിലും ഇത്തരത്തിലുള്ള പനി ഉണ്ടാകുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് ഒരുപാട് രീതിയിലുള്ള മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നതിന് ഭാഗമായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ ഒരു മാലിന്യങ്ങളെ കൃത്യമായിട്ട് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണിത്. അതോടൊപ്പം തന്നെ നമ്മളെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്, ആൻറ്റി ഇൻഫെക്ഷനാണ്, ആൻറ്റി വൈറലാണ്, ഇങ്ങനത്തെ ഒരുപാട് ഏതാണ്ട് 5ലധികം പ്രത്യേകതകളാണ് നമ്മുടെ ഒരു ഉൽപ്പന്നത്തിന് വരുന്നത്. നിലവിൽ നമ്മളെ പുറത്തുനിന്ന് നമുക്ക് ലഭിക്കുന്ന അലോപ്പതിക് മരുന്നുകളും നമ്മളുടെ ഒരു ബിലോ 37 തമ്മിലൊരു വ്യത്യാസം എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഒരു ഉൽപ്പന്നം കേവലം പനി എന്ന് പറയുന്ന ലക്ഷണത്തെ മാത്രം നിയന്ത്രിക്കുന്നതല്ല, നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടിയിട്ടുള്ള എല്ലാ മാലിന്യങ്ങളെയും ബാക്ടീരിയകളെയും അവയെ നശിപ്പിച്ച് നമ്മുടെ ശരീര താപനില പഴയ ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ബിലോ 37. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിന് നമ്മുടെ ശരീരാവയവങ്ങൾക്ക് ഡാമേജുകൾ ഇല്ലാതെ സംരക്ഷിക്കാൻ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ അമിതമായിട്ടുള്ള അലോപ്പതി മരുന്നുകളുടെ ഉപയോഗം നമ്മുടെ ലിവറിനെ സാരമായി ബാധിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊന്നും നമ്മുടെ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നില്ല. ഇത്രയുമാണ് നമ്മുടെ ഉൽപ്പന്നത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. നമുക്കിതിന് ആർക്കൊക്കെ ഉപയോഗിക്കാം എന്നുള്ള കാര്യം ജസ്റ്റ് നമുക്ക് നോക്കാം. 8 വയസ്സിന് മുകളിലുള്ള ആർക്കും നമുക്കൊരു ഉൽപ്പന്നം ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ നമുക്ക് പനി വരുന്ന സമയത്ത് ഒരു 3 നേരമായിട്ട് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ആ രീതിയിൽ നമ്മൾ ഉപയോഗിച്ചാൽ മതി. പിന്നെ നല്ല പനികൾ, അതെന്ന് വെച്ചാൽ കുറച്ച് വളരെയധികം പനിയുള്ളതാണെങ്കിൽ നമ്മൾ 5 ഡോസസ് ആയിട്ടാണ് സാധാരണ കൊടുക്കാറുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യത്തെ 3 ദിവസം 3 നേരവും ബാക്കിയുള്ള 2 ദിവസങ്ങൾ രാവിലെയും രാത്രിയുമായിട്ടാണ് ഇത് കഴിക്കേണ്ടത്. സാധാരണ നമ്മളൊരു ഉൽപ്പന്നം ഉപയോഗിക്കുമ്പോൾ ഒരു 2-3 ദിവസം ആകുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാറുണ്ട്. അഥവാ ഇത് കഴിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവുന്നില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണുന്നതായിട്ടുണ്ട്. അത് മനസ്സിലാകും. പൂർണ്ണമായിട്ടും ഇതൊരു മെഡിസിൻ അല്ല എന്നുള്ള കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പം ചെറിയ കുട്ടികൾ, നമ്മൾ പറഞ്ഞു 8 വയസ്സിന് മുകളിലെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ചിലപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മുടെ ഈ ഒരു മെഡിസിൻ ഗുളിക രൂപത്തിലാണ് ഇത് പൊട്ടിച്ചിട്ട് അതിലുള്ള ഒരു പെല്ലറ്റ് അല്ലെങ്കിൽ ആ ഒരു പൊടി കുറച്ച് ഒരു തേനിൽ മിക്സ് ചെയ്തുകൊണ്ട് കുട്ടികൾക്ക് കൊടുത്താൽ തന്നെ അവർക്ക് കഴിക്കാനും പറ്റും. നല്ല രീതിയിൽ ആരോഗ്യത്തോടെയുള്ള പനി മാറലിനെ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി ഇത് ആർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ വളരെ പ്രധാനമായിട്ടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഉൽപ്പന്നം ഒരിക്കലും നിങ്ങൾ പാരസെറ്റമോളുമായിട്ട് കമ്പൈൻ ചെയ്ത് കഴിക്കാൻ പാടില്ല. അതായത് നിങ്ങൾ റെഗുലറായിട്ട് ഇപ്പം ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങൾ ചിലപ്പോൾ പാരസെറ്റമോൾ കഴിക്കുന്നുണ്ടാകാം. അപ്പോൾ അതിൻ്റെ കൂടെ എന്നാൽ ഈ ഒരു ബിലോ 37 കൂടെ കഴിക്കാവുന്ന രീതിയിൽ അങ്ങനെ നിങ്ങൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല. നിങ്ങൾ കഴിക്കാൻ, അതായത് ആരോഗ്യത്തോടെയുള്ള പനി മാറുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് ബിലോ 37 എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഈ പറയുന്ന മറ്റുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരുന്ന ആ ഒരു മാറ്റങ്ങൾ, ഒരുപാട് ചിലപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അതിനും നമ്മൾ ഉത്തരവാദി അല്ലാതെ പറയുകയാണ്. ഏതെങ്കിലും ഒന്ന് കൃത്യമായിട്ട് ഉപയോഗിക്കുക. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു 3 ദിവസത്തിലധികം നിങ്ങൾക്ക് പനി നമ്മളൊരു ഉൽപ്പന്നം ഉപയോഗിച്ചിട്ട് മാറ്റം വരുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ക്യാപ്സ്യൂളിൻ്റെ പ്രത്യേകത നിങ്ങൾ കൃത്യമായിട്ട് അധികം വെയിലൊന്നും കൊള്ളാത്ത നല്ല തണുപ്പ്, എന്നാൽ കുറച്ച് ഒരു ഇരുട്ടുള്ള റൂമിലോ അല്ലെങ്കിൽ ഇരുട്ടുള്ള ഒരു ക്യാമ്പയിനിൽ വെച്ച് നിങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കണം. കാരണം വെച്ചാൽ ഇത് നമ്മൾ എപ്പോഴും റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒന്നല്ലല്ലോ ഈ ഒരു ബിലോ 37 എന്ന് പറയുന്നത്, പനിക്കുമ്പോൾ മാത്രമാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് മാത്രം നിങ്ങൾ ഉൽപ്പന്നം കീപ്പ് ചെയ്ത് സംരക്ഷിക്കുക. അപ്പോൾ ഒരു ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഉൽപ്പന്നം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളൊരു കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നമ്മൾ കൃത്യമായിട്ട് അതിന് വളരെ പെട്ടെന്ന് തന്നെ മറുപടി തരുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഒരു ഉൽപ്പന്നങ്ങളൊന്നും തന്നെ ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നീ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ലഭിക്കുന്നതല്ല. നിങ്ങൾക്ക് അഥവാ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഉൽപ്പന്നം ഉപയോഗിച്ച് ഏതൊക്കെ രീതിയിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് നമ്മളോ കമ്പനിയോ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സോ ആരും തന്നെ ഉത്തരവാദിയല്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നവരെ സൈനിങ് ഓഫ്. ബൈ.